മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ നവ്യപ്രഭാതം എന്ന കവിത. ശാന്തം നിശാന്തം ഗൃഹത്തിൻ്റെ മുറ്റത്തു ഞാൻ തനിച്ചെത്തി വികസ്വര കൗതുകം. സ്വാമിതൻ കോവിലിൽ നിന്നു കേൾക്കായുടൻ മന്ത്രമധുര ശംഖാരവം. പള്ളിയിൽ നിന്നു മണയുന്നു ശാന്തിതൻ തുള്ളിപ്പോ മോഹനമാമണിനാദവും. ആ രണ്ടുമൊന്നായി ചമഞ്ഞുളവാകിയ നീരന്ധ്ര നിർവൃതി വീജിയിൽ മുങ്ങി ഞാൻ. ആ രണ്ടുമൊന്നായി ചമഞ്ഞുളവാകിയ നീരന്ധ്ര നിർവൃതി വീജിയിൽ മുങ്ങി ഞാൻ. നവ്യപ്രഭാതാവതാരത്തെ ആദ്യമേ ദിവ്യമാം കാഴ്ചയാൽ കണ്ടോരു ശുക്രനും കുന്തഗൗരാംഗം വിശുദ്ധമാക്കിച്ചവാൽ വന്ദനം ചെയ്യുവാൻ വന്നു സന്നദ്ധനാ. ഉത്സംഗസീംനീ കിടന്നുറങ്ങിടുന്ന വത്സയാം ഭൂമിയെ സ്നേഹപരവശം ആനന്ദബാഷ്പം പൊടിഞ്ഞു നോക്കിക്കൊണ്ടു വാനമീരിക്കയാണുന്മിഷത്താരമാ. കൂമ്പിയോരൻ കണ്ണിമയിലും പുൽക്കൊടിക്കൂമ്പിലും തങ്ങുന്നു നിർവൃതി തൻ കണം. ഇന്നലത്തെ പാഴിരുൾ തുറുങ്കിങ്കൽ നിന്നിന്നത്തെ ദിവ്യ പ്രഭയിലേക്കെത്തവേ പാരിൻ്റെ ഭംഗിയും നന്മയും കാണുവാൻ പാരിക്കുമുത്സാഹമാർന്ന തേജസ്സുകൾ സ്നേഹമോടിങ്ങോട്ടിറങ്ങിയ പോലവേ ഗേഹങ്ങൾ തോറും വിളങ്ങി വിളക്കുകൾ. ഭൂവിൻ്റെ കയ്യിൽ നിന്നാരാലഴിയുന്ന രാവിൻ്റെ ചങ്ങലതൻ കിലുക്കങ്ങളാൽ പാരം മുഖരമായ അന്തരീക്ഷാന്തമന്നേരം കിളികളുണർന്നു ചിലയ്ക്കവേ മന്നിൻ്റെ നിദ്രാലു ജീവിതത്തെ പിടിച്ചൊന്നിച്ചിളക്കി ചരിച്ചു സമീരണൻ. ജീവിതത്തിൻ്റെ സിരകളിലൊക്കെയും ആ വിറകേറിയൻ നാടുമുണർന്നുപോ. ജീവിതത്തിൻ്റെ സിരകളിലൊക്കെയും ആ വിറകേറിയൻ നാടുമുണർന്നുപോ. വന്ദനം നവ്യപ്രകാശം വിതയ്ക്കുവാൻ വന്ന കർമ്മോത്സുകധീര ദിവസമേ. ജീവിതമെന്നാൽ ചലനം, ജീവിതമെന്നാൽ ചലനം, ചലനമോ ഭാവിയിൽ ചെയ്യും സഫലമാക്രമം. ജീവിതത്തിങ്കൽ വികാസവും ചൂടുമിങ്ങാവിഷ്കരിക്കുവാൻ വന്ന തേജോമയ
പാദങ്ങളെ കൊണ്ടു ഞങ്ങൾ തൻ നാടിനെ പാവനമാക്കാൻ തെളിഞ്ഞരുളേണമേ. സൗരനീരാള വിനിർമ്മിതമായ നിൻ ഗൗരപതാക പറക്കുക മേൽക്കുമേൽ. സൗരനീരാള വിനിർമ്മിതമായ നിൻ ഗൗരപതാക പറക്കുക